സ്നോറിങ്, സ്ലീപ്പ് അപ്നിയ, രണ്ട് സബ്ജക്റ്റ്. സ്നോറിങ് ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്യാം. സ്നോറിങ് ഒരു കൂർക്കം വലി, സിമ്പിൾ ലാംഗ്വേജിൽ പറയും കൂർക്കം വലി. ഈസ് ഇറ്റ് ഡേഞ്ചറസ്? എനിക്ക് തോന്നുന്നു പേഷ്യൻറ്റിന് ഒരു ഡേഞ്ചറും ഇല്ലാത്തൊരു കാര്യമാണ്. റിലേറ്റീവ്സില്ല പ്രശ്നം മുഴുവനും. അപ്പോൾ റിലേറ്റീവ്സിൻ്റെ പ്രശ്നം എത്ര ഗൗരവമാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പേഷ്യൻ്റ് അതിൽ ഇടപെട്ടാൽ മതി എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ബിക്കോസ് പേഷ്യൻ്റ് സുഖമായിട്ട് കിടന്നുറങ്ങുക, പേഷ്യൻറ്റിൻ്റെ നോസ് ബ്രീതിങ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ കൂർക്കം വലിക്കത്തില്ല. ബിക്കോസ് കൂർക്കം വലിക്കണമെങ്കിൽ ബ്രീതിങ് വേണം, ശ്വാസം പോയാലേ കൂർക്കം വലിക്കും. അപ്പോൾ അതിൽ സെമി ഒബ്സ്ട്രക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ശബ്ദം വരുന്നത്. വൈബ്രേറ്റ് എന്ന് പറയും, നമ്മുടെ ഈ ഫ്ലൂട്ടിലൊക്കെ ഉള്ളവരുണ്ട് വൈബ്രേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന. അത് പല സ്ഥലത്തും വൈബ്രേറ്റ് ചെയ്യാം. ചിലവർ യുവിലെ പാലറ്റ് എന്ന് പറയും, സോഫ്റ്റ് പാലറ്റ് ആകത്തെ. ചിലവർ നാക്ക് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എവിടുത്തെ വൈബ്രേഷനാണ് ഡോമിനൻറ്റ്, അതാ കൂർക്കം വലി ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂർക്കം വലിയിൽ ആപ്നിയ, ദാറ്റ് ഈസ് അതിൽ ചില ആൾക്കാർ ബ്രെത്ത് സ്റ്റോപ്പ് ചെയ്യും, അതായത് ശ്വാസം നിർത്തും. അപ്പം നിർത്തുന്ന കേസ് സ്ലീപ്പ് അപ്നിയ, ആസ് എ ഡോക്ടർ ഐ തിങ്ക് പേഷ്യൻറ്റ് ഷുഡ് വറി. സ്നോറിങ് പേഷ്യൻറ്റ് ഷുഡ് നോട്ട് വറി, റിലേറ്റീവ്സ് ഷുഡ് വറി, അല്ലെ ഫ്രണ്ട്സ് ഷുഡ് വറി. പിന്നെ ഫ്രണ്ട്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അത് താങ്കളെ ഡിസ്റ്റർബ് ചെയ്യുന്നെങ്കിൽ പിന്നെ അതിൻ്റെ പരിഹാരം നമുക്ക് ആലോചിക്കാം. അപ്പോൾ എന്തോ പരിഹാരം സ്നോറിങ്ങിന്? സ്നോറിങ്ങിൽ ഒരു വലിയ കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റ് എന്ന് പറയാൻ കാരണം, ഞാൻ ഇതൊരു 25 ഇയേഴ്സ് ബാക്ക് ഒത്തിരി സർജറി ചെയ്തൊരു മനുഷ്യനാണ് ഈ ഒരു സ്നോറിങ്ങിൽ. അപ്പോൾ സ്നോറിങ്ങിൽ ഉണ്ടാകുന്നത് 5 ഓർഗൻസ് എന്ന് പറയും. ദാറ്റ് ഈസ് നമ്മൾ മൂക്കിൻ്റെ എയർവേ, നേസൽ എയർവേ, മൂക്കിൻ്റെ പാലം വളവോ അല്ലെ മൂക്കിൻ്റെ അകത്ത് ദശയോ അങ്ങനത്തെ മൂക്കിൻ്റെ അകത്തുള്ള ശ്വാസത്തിൻ്റെ തടസ്സം. യുവില എന്ന് പറയും, മൂക്കിൻ്റെ ബാക്കിലുള്ള ഏരിയയിലുള്ള തടസ്സം. നാക്കിൻ്റെ സൈസ്, ടോൺസിലിൻ്റെ സൈസ്, ഇത്രയും. അപ്പോൾ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുകയെന്ന് വെച്ചാൽ നോസിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം, സൈനസിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം, നെസോഫാരിങ്സിൻ്റെ കറക്ഷൻ ചെയ്യണം, ടോൺസിൽ എടുക്കണം, പാലറ്റ് എടുത്ത് കളയണം, നാക്കിനെ കട്ട് ചെയ്തതാണ്. ഇത്രയും സർജറി ചെയ്യത്തക്കോണമുള്ളൊരു സീരിയസ് കണ്ടീഷനായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് ട്രൈ ടു അവോയ്ഡ് സർജറി ഇൻ മൈ ഒപ്പീനിയൻ. അതിലേതെങ്കിലും ഒരു ലൈക്ക് നോസിൽ വലിയ പാലം വളവുണ്ട്, അത് മാത്രം കറക്റ്റ് ചെയ്യുക, നോ പ്രോബ്ലം. അല്ലെങ്കിൽ ടോൺസിൽ വളരെ വലുത്, അതെടുത്ത് കളയുക. അല്ലെങ്കിൽ പാലറ്റ് മാത്രം കറക്ഷൻ ചെയ്യുക, അതിന് കുഴപ്പമില്ല. ഏറ്റവും ബെസ്റ്റ് സ്നോറിങ്ങിന് നിങ്ങൾ വെയിറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, അലർജി ഉണ്ടെങ്കിൽ അലർജിയെ കൺട്രോൾ ചെയ്യുക. സൈഡിൽ കിടന്ന് നോക്കിയാൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ പേഷ്യൻസിന് ചെറിയ റബ്ബർ ബോൾ പുറകെ കെട്ടിയിട്ട് കിടന്നുറങ്ങാൻ പറയും. അപ്പോൾ അത് നേരെ കിടക്കുമ്പോൾ അത് ഇറിറ്റേറ്റ് ചെയ്യുക, അവർ സൈഡിലോട്ട് പോകും. അപ്പോൾ എന്ത് പറ്റും? സൈഡിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു 40% ആളുകൾക്ക് അവരുടെ സ്നോറിങ് മാറിയില്ലെങ്കിലും നല്ലപോലെ കുറയും. അപ്പോൾ സ്നോറിങ്ങിന് ഫസ്റ്റ് പ്രയോറിറ്റി ഈസ് ടു ലുക്ക് അറ്റ് ഇങ്ങനത്തെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ്. ഡോണ്ട് ഗോ ഫോർ മേജർ വർക്ക്സ് എന്ന എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് വിത്ത് പേഷ്യൻസ് ഹു വെൻ ആർ ടാക്ലിംഗ് സ്നോറിങ്. ആപ്നിയ ഒന്നും കൂടി ഒരു സീരിയസ് കണ്ടീഷൻ. ആപ്നിയ ഈസ് നമ്മൾ ശ്വാസം എടുത്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. അതിൽ പല ഗ്രേഡ്സ് ഉണ്ട്. കൂടുതലുണ്ടെങ്കിൽ ആ ആപ്നിയയുടെ കാരണം കണ്ടുപിടിക്കണം. കാരണം കണ്ടുപിടിക്കാൻ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും. സ്ലീപ്പ് സ്റ്റഡീസ് ഉണ്ട്, സ്ലീപ്പ് സ്റ്റഡി ചെയ്യുക. അപ്പോൾ സ്ലീപ്പ് സ്റ്റഡിയിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. ദാറ്റ് ഒബ്സ്ട്രക്ഷൻ ഉള്ളപ്പം, ദാറ്റ് ഏതെങ്കിലും തടസ്സം ഉള്ളപ്പം, അപ്പോൾ എവിടെ തടസ്സം അതിനെ കറക്റ്റ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ്. ഒബ്സ്ട്രക്ഷൻ അല്ലാത്തത്, ദാറ്റ് തടസ്സം ഇല്ലാതെ ഉള്ള സ്ലീപ്പ് ആപ്നിയ, സെൻട്രൽ ആപ്നിയ എന്ന് പറയും. ബ്രെയിനിനുള്ള എഫക്റ്റീവ്നെസ് കുറഞ്ഞിട്ടുള്ള ആപ്നിയ. അവിടെ നമുക്ക് CPAP മെഷീൻ എന്നൊക്കെ പറഞ്ഞ് കിട്ടും. ഒരു നമ്മുടെ ഈ ഓക്സിജൻ മാസ്കില്ലേ, അതുകൊണ്ട് സാധനം വെച്ച് ഓക്സിജനൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. പ്രഷറിൽ ഇത് കൊടുക്കുന്നത് CPAP മെഷീൻ. അത് പ്രാക്ടിക്കലി പലവരും വാങ്ങിച്ചിട്ട് നമ്മുടെ ഈ ത്രെഡ്മിൽ മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നതിനോട്ട് വാങ്ങിച്ച് വേസ്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും അത് സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ ഒരു വേസ്റ്റാണെന്ന്. പക്ഷേ പല വീട്ടുകളിൽ നമ്മൾ ത്രെഡ്മിൽ മെഷീൻ കാണുന്നത് തുണി ഉണക്കുന്നതൊക്കെയാണ്. യൂസ് ചെയ്യുന്നവരൊരു എനിക്ക് തോന്നുന്നു ഒരു 20-25% ആൾക്കാരേ ഉള്ളൂ ത്രെഡ്മിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് റെഗുലർലി. അതുപോലെ ഈ CPAP ഇതൊക്കെ വെച്ചിട്ട് ഉറങ്ങുന്ന ഇച്ചിരി പ്രയാസമാണ്. പക്ഷേ ആപ്നിയ ബാഡ് ആണെങ്കിൽ ചോയ്സ് ഇല്ല, യു ക്യാൻ ഗോ ഫോർ CPAP. പക്ഷേ അവിടെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയിൽ ഞാൻ സർജറിയാണ് പ്രിഫർ ചെയ്യുന്നത്, നോട്ട് CPAP അവർ മെഷീൻ ഫിറ്റ് ചെയ്യുന്നത്. പക്ഷേ ചില പേഷ്യൻസിന് സർജറി പേടിയാണ്, അവർ CPAP വെച്ചിട്ട് അവർക്ക് പ്രയോജനം ഉണ്ടായെന്ന് പറയുന്ന പേഷ്യൻസൊക്കെ ഉണ്ട്. അപ്പോൾ കേസ് ടു കേസ് ബേസിസ് നമ്മൾ ഡിസിഷൻ എടുക്കണം. ഒരു ഡോക്ടറായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഒപ്പീനിയൻ, ആൻഡ് രണ്ടുപേരും കൂടി ചേർന്നൊരു ഡിസിഷൻ എടുക്കണം. ചുമ്മാ സർജറി അല്ലെങ്കിൽ ചുമ്മാ അത് മാജിക്കൽ സൊല്യൂഷനായിട്ട് കാണരുത്. സ്നോറിങ്ങിന് കൂടുതൽ പ്രഷറൈസ് ചെയ്യരുത്. ആപ്നിയ ആണെങ്കിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് കാണണം. ഈ രണ്ട് മെസ്സേജസ് എനിക്ക് സ്നോറിങ്ങും സ്ലീപ്പ് ആപ്നിയ ആയിട്ട് പറയേണ്ടത്.
ഇത് ഭയങ്കര കോൺട്രവേഴ്സിയൽ. നമ്മൾ ഇൻ്റർനെറ്റൊക്കെ വായിച്ചാൽ പേടിച്ചു പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് കൊണ്ടുവന്നത്. ഇൻ്റർനെറ്റിൽ ബ്രെയിൻ അൽസൈമർ വരെ ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഐ ഡോണ്ട് നോ വെദർ ഇറ്റ്സ് റിയലി ഫാക്ട് ഓർ ഇറ്റ്സ് ജസ്റ്റ് സ്കെയറിങ് ദ പീപ്പിൾ ഔട്ട്. പക്ഷേ സ്നോറിങ് പേഷ്യൻറ്റ് ഷുഡ് നോട്ട് വറി എന്നുള്ളൊരു സ്ട്രോങ് വിശ്വാസക്കാരനാണ് ഞാൻ. നേരെ മറിച്ച് എപ്നിയ പേഷ്യൻറ്റ് ഷുഡ് വറി.